ദൈവത്തിന്റെ മാളികയിൽ കയറി കൂടി. ഡ്രെസ്ഡ് അപ് ആസ് ഏഞ്ചൽസ്. हेलो गाइस, स्वागत है आपके फेवरेट रिएक्शन चैनल में. और आज हम लेके आए लूसीफर के सीन 3 का रिएक्शन. सो लूसीफर के हमने लास्ट सीन में देखा किस तरीके से मोहनलाल सर की इंट्रोडक्शन हुआ है, एंड वो जो है लाइक उनको किंग कोबरा बुलाया जा रहा है और वो ऐसे हैं जो पूरा गेम चेंज कर सकते हैं. सो अभी उनके कैरेक्टर के बीच में और जानना पड़ेगा और उनका इन सबसे क्या लड़ाई है वो भी समझना पड़ेगा. तो देख लेते फिर क्या होगा. तो आप भी देखो, हम भी देखते हैं. लेट्स स्टार्ट. असर आया द शेल्टर. गर्म गर्म दूध. இப்பதானே சாப்பிட்டெல்லாம் எங்க போதோ என்ன பாப்போம். இன்னும் போகலையாமா? இந்தாமா பாலு. குழந்தைய சாப்பிடாம தூங்க வைக்காது. சாப்பிடுமா, மாத்திரெல்லாம் கரெக்டா சாப்பிடணும். சப்கி கேர் கர் ரே. நல்லா படி பாப்பா, இந்த வாட்டி ராங் வாங்கணும். அடிமா தூக்கம் வருதுன்னா சொல்லு. சரிமா இந்தாங்க நல்லா புரிய வச்சுங்காத. இந்த வாட்டி தோத்தினா அவ்வளவுதான். இன்னும் தூங்கலையா கழுவிங்களா? ये वृद्धाश्रम भी है, हॉस्पिटल भी है, क्या क्या है? இன்னோ வேற ஏதாவது வேணுமாமா? நாளை கழிச்சு மறுநாள் வந்துரும், கண்டிப்பா வந்துரும். நான் மாரியம்மன் கிட்ட வேண்டிக்கிறேன். பயமா இருக்குதா? இல்ல. ரெட்ட பிள்ளைங்க எங்க? கதை கேட்காம போயிக்கோ. ஓ ஆரம்பிச்சிட்டியா? எஸ்டச்சா இந்த கதை. ஓ ये संभालता है पूरा. வாவ். தெய்வத்தின்ட கதை மாதிரி. ஸ்டோரி ஆஃப் எ காட். ആരൊക്കെയുണ്ടടാ? എല്ലാവരും ഉണ്ടെന്നാ. ആ മുരുകനും പാർട്ടി ഉണ്ടടാ. എന്നാ അവിടുന്ന് കുറച്ച് മാറി സംസാരിക്കണം. അയ്യോ അണ്ണ, അടുത്തെന്ന് പറഞ്ഞ തൊട്ടടുത്തല്ല. ഒരിടത്തൊരിടത്ത് ഒരു ദൈവം ജീവിച്ചിരുന്നു. എല്ലാവർക്കും എല്ലാവരോടും സ്നേഹം മാത്രം ഉണ്ടായിരുന്ന ആ ദൈവത്തിന് മക്കളുണ്ടായിരുന്നു, വലിയ സൈന്യം ഉണ്ടായിരുന്നു, സ്തുതി പാടാൻ ഒരു മലാഖ കൂട്ടവും ഉണ്ടായിരുന്നു. എന്റെ അച്ഛന്റെ മരണത്തിന് എന്റെ ഹസ്ബൻഡിന് എത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ അടക്കത്തിന് മുമ്പ് വരാന്നല്ലേ പറഞ്ഞിരുന്നത്? Where were you? I had a very important meeting. ഞാൻ പറഞ്ഞിരുന്നല്ലേ. മീറ്റിംഗ് ബോബി. Calm down. Calm down. നീ ആദ്യം പോയി ആ മന്ത്രി യൂസ്ലെസ്സുകളെ കാണ. യൂസ്ലെസ് മിനിസ്റ്റേഴ്സ്. ജാൻവി എവിടെ? അവൾ എന്നോട് ഒരു ബുക്ക് വേണമെന്ന് പറഞ്ഞിരുന്നു. അത് സെർച്ച് ചെയ്യാനാണ് ഞാൻ അവിടെയൊക്കെ കറങ്ങിയത്. അതർവൈസ് ഐ വുഡ് ഹാവ് ടേക്കൻ എൻ ഏർലി ഫ്ലൈറ്റ്. एक बुक के लिए मैनिपुलेटिव है ये. बहुत ज्यादा अच्छा बनता है बहुत. और वो मान भी गई. और उन्होंने സംസാരിക്കാറില്ലല്ലോ. റോമി കാണോ. ഹാപ്പി ദാറ്റ് ഷീ ഈസ് ടോക്കിംഗ് ടു യു അറ്റ് ലീസ്റ്റ്. ഇതിനെ ബാത് ക്യൂ നീ കർതി ക്യോ ഹോ ഗയാ? ചല ഞാൻ ഇപ്പോ വരാം. हां हमने स्टार्टिंग में देखा था. वो मुंह बना रही थी. प्रिया प्लीज. ദൈവം ഒരു വലിയ രാജ്യത്തിന്റെ രാജാവായിരുന്നത് കൊണ്ട് കുറെ കള്ളന്മാർ മാലാഖമാരായി ചമഞ്ഞ് ദൈവത്തിന്റെ മാളികയിൽ കയറി കൂടി. ഡ്രെസ്ഡ് അപ് ആസ് ഏഞ്ചൽസ്. സുഷി പോക്കറ്റ് മണി ഒന്നും എനിക്ക് ഇതിനുവേണ്ടി ഡിഷ് ഔട്ട് ചെയ്യാൻ പറ്റില്ല. എല്ലാ മാസം അടുത്ത് മാഡത്തിന് കണക്ക് കൊടുക്കാനുള്ള. അച്ഛാ ഈ ഘർ വാലോ സെ ബാത് നീ കർതി വൈസെ ചില്ല. യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി. But how do you make money off it, babe? I'll tell you. Haan, inse pooch lo.
क्या हुआ? नी पढ़ने बुक की थी। ओ, हाय बॉबी। बॉबी? मैं ऑलरेडी अमेज़न ऑर्डर चेदिर नो। यू शुडन्ट हैव बॉदर्ड। ये पापा के रुला रही। Maybe you like what you see. ये क्या? The famous Malala cream. ये क्या? गांजा, मतलब वो टाइप। इधर लोकल वीडो को नशा दिया हाँ। Potent hash on. Hash. सूट चीज़ है ना। And don't share to their friends, okay? नहीं, बच्चे को hash कौन देता है? Thanks, Bobby. That's it. एनी क्यों रे हाथ को बोलो कितने? Oh my God. क्या है ये आदमी? Good night, Bobby. Sweet dreams. ये मेरे को लग रहा है ये first father की बेटी होगी। हाँ, first father की बेटी है। And ये फिर आके ये सब यार क्या है ये? देवत्तिन्ना मंदिर मार उन दिन उन ना अत्याग्रह के लायक हूँ। तभी ये माँ से बात नहीं करती। देवत्तिन्ने लाख कुछ शादी करी। ना तो उन्नद। आज उन्नद पाल नहीं ले। Sorry everyone for making you all wait. वो मकड़ी चलती हुई आई। वर्मा सर। कैसे ले रहा है ये चेयर? अपो वर्मा जी आने ले। नम्र तालकाली का मुख्यमंत्री। ओ वेरे आरे किंडल लिस्टल। बोबी नम्र फंडिंग इन्द्र करी इंदाई। वो रोपिचाल होले। I asked you a question. തൽക്കാലം നമ്മൾ മന്ത്രിസഭ പിരിച്ചുവിടുന്നു. തെരഞ്ഞെടുപ്പ് പ്രീപോൺ ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യും. പക്ഷേ ഇനി ഒരു വർഷം കൂടി ഇല്ല ബോബി. അപ്പൊ പിന്നെ ഇങ്ങനെ പെട്ടെന്ന്? നോ, ഈ സിമ്പത്തി വേവ് ക്യാഷ് ചെയ്യണം പറഞ്ഞു സാറേ. അടുത്ത 5 വർഷം തിരിച്ചു പിടിക്കാൻ ഇതേ ഒരു വഴിയുള്ളൂ. എന്നാലേ ഫണ്ടിങ് ഉള്ളൂ. ആരാണ് ഈ പുതിയ ഫണ്ടർ? അപ്പം തന്നെ സാറേ, കൂടി ഞാൻ എണ്ണാം. ഒന്നാമത് മിസ്റ്റർ ബിമൽ നായർ, നിങ്ങൾ പാർട്ടിയുടെ എംഎൽഎ അല്ല, പാർട്ടിയിൽ പ്രാഥമിക അംഗത്വം പോലും ഇല്ല. ഇത്രയും നേരം നിങ്ങൾ പറയുന്നത് കേട്ടത് ബി കെ ആറിന്റെ മരമോണ എന്ന നിലയിലാ. ആളുകളുടെ സപ്പോർട്ടോട് കൂടി അവരുടെ കൂടെ നിന്ന് വളർന്ന നേതാക്കന്മാരാ ഞാൻ. ബി കെ ആർ ഉണ്ടായിരുന്ന തനിക്ക് അത് പറഞ്ഞു തന്നാണ്. വർമ്മജിയും ഈ കളിക്ക് കൂട്ടു നിൽക്കുന്നത് കഷ്ടമാ. തീരുമാനമൊക്കെ നല്ലത് തന്നെ, പക്ഷേ ജനസമ്മതി വേണമെങ്കിൽ ആലക്കി തേച്ച ഖദറും ഇട്ട് പോക്കറ്റിൽ ഒരു ഹീറോ പേനയും കുത്തി ഒരടി നീളമുള്ള കറുത്ത പേഴ്സും കാണിച്ച് നടന്നാ പോരാ. ഇറങ്ങേണ്ട അടുത്ത് ഇറങ്ങി നിക്കണം, പറയേണ്ടടുത്ത് പറയേണ്ടത് പറയണം. ഞാൻ എംഎൽഎയും പാർട്ടി മെമ്പറൊന്നും ആയിരിക്കില്ല, പക്ഷെ പീതാംബര കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് തന്റെ പ്രചാരണത്തിനായി പി കെ ആർ പറഞ്ഞിട്ട് 10 കോടി ഇറക്കിയത് പ്രിയദർശിനി ഇൻഫ്രാ റിയാലിറ്റി എന്ന കമ്പനിയാണ്, എന്റെ കമ്പനി. തെളിവുണ്ടോ? ഉണ്ട്, ചുവരില്ല. പറഞ്ഞതിനോട് യോജിപ്പുള്ളവർക്ക് ഇവിടെ ഇരിക്കാം, അല്ലാത്തവർക്ക് പോകാം. ले कोई सपोर्ट में भी नहीं आ रहा इनके, अकेले रह गए यार. करना चाहिए सपोर्ट. ആവശ്യമില്ലാത്തവരെല്ലാം പോയി തുടങ്ങി. ഇനി കലകി തെളിയും, കലങ്ങിയെ തെളിയും. പീതാമ്പരൻ തോട്ട് ഇറങ്ങിപ്പോയി. അങ്ങനെ ഒരു ദിവസം ദൈവം മരിച്ചു. The God died. മാലാഖമാരായി അത്രയും കാലം വേഷമിട്ട കള്ളന്മാരുടെ കയ്യിലായി ഭരണം. बच्चों को पूरी रियल स्टोरी बता रहे हैं. ഇനി ഉടൻ തന്നെ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ IUF മത്സരിക്കും. ഒരു സഖ്യകക്ഷികളുമില്ല, ഒറ്റയ്ക്ക്. ഓൺ ഇറ്റ്സ് ഓൺ മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ആയി പ്രഖ്യാപിക്കാൻ പോകുന്നത് ഇവിടെയുള്ള ഒരു കപട ജനനായകനെയുമല്ല, പി കെ രാംദാസ് എന്ന മഹാമേരുവിന്റെ സ്വന്തം ചോരയെ. പേടിക്കണ്ട പ്രിയ, ഞങ്ങൾ രണ്ടുപേരും ഭരണം തരുന്ന കസേരകളെ ആഗ്രഹിക്കുന്നവരല്ല. IUF-നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ലീഡ് ചെയ്യാൻ പോകുന്നത് ഈ നാട്ടിൽ ആരും ഇതുവരെ കാണാത്ത, എന്നാൽ
അറിയാൻ എന്നും ആഗ്രഹം കാണിച്ചിട്ടുണ്ട്. ഒരേ ഒരു മകനാണ് ജതിൻ രാംദാസ്. ഇപ്പൊ കിട്ടുന്നതിന്റെ मुझे क्या लग रहा है, ये पता है जतिन एक डमी कैंडिडेट होगा ऐसे नाम का. रूल तो यही करेंगे. सब सो गए बच्चे, पर उनकी नींद उड़ी होगी. ബോബി, ഈ സ്റ്റീഫനെ അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല. ഈ ആശ്രയം വെച്ച് അവൻ ജനങ്ങളുടെ മനസ്സിലും കയറിയിട്ടുണ്ട്. അതൊരു ചെറിയ ആതുര സേവയല്ല, അനാഥരായ കുട്ടികൾക്കുള്ള ആശ്രയം. തന്തയില്ലാതെ പിള്ളേരെ പെരുന്ന പെണ്ണുങ്ങൾക്കുള്ള ഡോക്ടർ, നേഴ്സ്, പേരെടുപ്പ്, പരിപാലനം. ചെറിയ പുള്ളി അല്ലവൻ, പഠിച്ച കള്ളനാ. രാഷ്ട്രീയക്കാരനും രാഷ്ട്രീയ നേതാവും തമ്മിലുള്ള വ്യത്യാസം എന്താ പറ? ഈ മസാലപ്പടങ്ങളില് നായകന്മാരെ അവതരിപ്പിക്കുന്ന കണ്ടിട്ടില്ലേ? ചെറിയ ഒലുവനെ കൊണ്ട് ആദ്യം ഒരു ഡയലോഗ് പറയും. അവതാര പ്രഭികളുടെ തേങ്ങാക്കോൽ ഉൾക്കൊണ്ട് പൊങ്ങി വരാൻ പോകുന്ന ഈ മൂർത്തിക്ക് ഇപ്പൊ പേര് നരസിംഹമെന്നാണ്. അപ്പതാ വെള്ളത്തിൽ നിന്ന് ഉയരുന്നു വരുന്നു നമ്മുടെ നായകൻ. സൂപ്പർ താരം, അവനാണ് രാഷ്ട്രീയ നേതാവ്. മറ്റവൻ രാഷ്ട്രീയക്കാരൻ. രാഷ്ട്രീയക്കാരൻ ഇങ്ങനെ എടുത്ത് കളയാം, വേറെടുത്തിടാം, അങ്ങോട്ട് മാറിയിരിക്കാൻ പറയാം. പക്ഷെ എഴുന്നേറ്റ് വരുന്നവൻ നേതാവാ. അവനെങ്ങനെ പെട്ടെന്ന് അടിക്കാൻ പറ്റില്ല, ബുദ്ധി ഉപയോഗിക്കണം. Thanks, sweetheart. You're welcome, sir. Varma sir, ഒരു വാട് മസാലപ്പടങ്ങൾ കാണാറുണ്ടല്ലേ? പിന്നെ മസാലപ്പടങ്ങളെ കാണൂ. അത് കാണുമ്പോ നമുക്കൊരു ഐഡിയ കിട്ടും, ജന എവിടെ കൈയടിക്കും, എവിടെ കൂവും. സാറ് കാര്യം പറഞ്ഞു, ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാക്കി ബോബി. സ്റ്റീഫനെ നമുക്ക് വിളിച്ചു വരുന്നത്, അവനോട് കാര്യങ്ങൾ പറയാം, മനസ്സിലാക്കി കൊടുക്കാൻ ബോബി. മനസ്സിലായാൽ, അവൻ നമ്മുടെ കൂടെ നിന്നാൽ, നമ്മൾ പറയുന്ന പോലെ ചെയ്താൽ, അങ്ങനെ ഒരു നേതാവ് നമ്മുടെ കൂടെ ഉള്ളത്. ആയിക്കോട്ടെ, പക്ഷേ എനിക്ക് പറയാനുള്ളത് ഞാൻ തീർത്ത് പറയാം. പറയാം, ഒരു ഭയത്തിൽ പറയാം. സാംന ഐക്കോണിക് എനി അംബാസഡർ नंबर के एल टी सिक्स सिक्स जानता है ना. ओह, इन्हें सब मेमोरी याद आ रही है. कि कैसे वो सब अच्छे काम किए करते थे, सबका सॉर्ट करवाना. तो पूरा इतना जो क्राउड हमने स्टार्टिंग में देखा था, सब इनके लिए ही था. PKR की वैल्यू बहुत ज्यादा थी. पर ऐसा इंसान है ना, इस दुनिया में टिक नहीं पाता ज्यादा. स्टीफन ही है कसेरे के पुलिंग ही किया पढ़ने जा रही है. ऐसे तो नहीं बनने देना. उस आने फंडिंग में को ऑफिस लड़ाने लग कसेरे में शेम वांगा बने ആണുങ്ങൾ ഇടപെടേണ്ടി വരും. ഒരു ജനസേവകന്റെ മുറിയിൽ ഒരിക്കലും കേടുവരാത്ത കസേര അയാൾ ഇരിക്കുന്ന കസേര തന്നെയായിരിക്കും. കാരണം ഇരിക്കാനല്ല ഈ മുറിയിലെത്തിയത് എന്ന ബോധ്യം അയാൾക്ക് എന്നും ഉണ്ടാകും. സ്റ്റീഫ, അറിയാലോ PKR-ന്റെ വിയോഗം പാർട്ടിയിലെ നികത്താനാവാത്ത വിടവാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിനെ അതിജീവിക്കണമെങ്കിൽ അടിസ്ഥാനപരമായി തന്നെ നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. അറിയാലോ, ഉത്തരേന്ത്യയിൽ നിന്നും ദക്ഷിണേന്ത്യയിലേക്ക് പടർന്നു കയറുന്ന വർഗീയതയുടെ കാട്ടുതീ ഇപ്പോ കേരളത്തിന്റെ കൊട്ടിയമ്പലത്തിലും വന്ന് തട്ടുടങ്ങിയിരിക്കുന്നു.
ഇതിനെ എതിർക്കാൻ നമുക്ക് വേണ്ടത് പണമാണ്, പണ്ടമാണ്. ഫണ്ടിങ്ങിന്റെ കാര്യമാണ്, ഫണ്ടിങ് ഉണ്ടല്ലോ. മണപ്പാട്ടിൽ അച്ചായന്റെ പാർട്ടി ഫണ്ടിങ് മോണിറ്റർ ചെയ്യാൻ രാംദാസ് സാർ ഏൽപ്പിച്ചിരുന്നത് എന്നെയാണ്. എനിക്കറിയാം ആവശ്യത്തിനുണ്ട്. അതല്ല, മണപ്പാട്ടിൽ പോലുള്ളൊരു തുക്കട സ്ഥാപനം ഫണ്ട് ചെയ്യേണ്ടതാണോ? ഐ യു എഫ് പോലെ 150 വർഷത്തെ ചരിത്രമുള്ള ഒരു പ്രസ്ഥാനം ഗാവിപ്പടെ ഫണ്ട് ചെയ്യുന്നത് കൊല കൊമ്പന്മാരാണ്. ചുവപ്പന്മാരുടെ കൂട്ടുപിടിച്ചാൽ കേരളം നമ്മളോട് ഒരിക്കലും പൊറുക്കുകയില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മണപ്പാട്ടിൽ തരുന്നത് പോലെ ഈ പാർട്ടിയെ നടത്തിക്കൊണ്ടു പോകാൻ മാത്രമുള്ള ഫണ്ട് പോരാ. വലിയ രാഷ്ട്രീയ യുദ്ധങ്ങൾ തന്നെ നടത്താൻ കൽപ്പുള്ള ഫണ്ടിംഗ് ആണ് നമുക്ക് ആവശ്യം. മഹാബാലറ്റ് യുദ്ധങ്ങളുടെ കാലമാണ് ഇനി. എന്നുവെച്ചാൽ നമ്മുടെ ഭാഗ്യത്തിന് മണപ്പാട്ടിലിന് പകരം ബോബി ഒരു പുതിയ ഫണ്ടറെ കണ്ടെത്തിയിട്ടുണ്ട്. വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് പക്ഷേ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞതാണ് നമ്മളോട് ഓർക്കേണ്ടത്. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും. പുതിയ ഫണ്ടേഴ്സ് ഈ ഫാർമസ്യൂട്ടിക്കൽ മേഖലയിലൊക്കെ ഉള്ളവരാ. എവിടെ ബേസ് ചെയ്തിരിക്കുന്നത്? അത് ഗോവ, ബോംബെ. പ്രിയ അറിയുന്നുണ്ടോ ഇതിനെ കുറിച്ച്? ഞാൻ അറിഞ്ഞാൽ മതി, പ്രിയ അറിഞ്ഞോളൂ. ഗോവ, ബോംബെ, ഫാർമസ്യൂട്ടിക്കൽ, ഡ്രഗ്സ്. പറയേണ്ടത് പറഞ്ഞു തീർക്കാനാണ് ഈ ചർച്ച. പറയേണ്ടത് മുഴുവൻ സ്റ്റീഫ ഇടങ്ങേർ ഉണ്ടാക്കരുത്. നമ്മൾ ഒരുമിച്ച് നിന്ന് നീ ആഗ്രഹിക്കുന്നത് എന്തും ബോബി തരും. സ്റ്റീഫൻ ആഗ്രഹിക്കുന്നത് രഘുവിനാരെ വർമ്മ സാറേ. ഞാൻ ഈ പാർട്ടിയിലേക്ക് വന്ന ഒരാളുടെ വാക്ക് കേട്ടിട്ടാണ് രാംദാസ് സാറിന്റെ. ഇനി ഒരാളുടെ വാക്ക് കേൾക്കുമെങ്കിൽ അതും രാംദാസ് സാറിന്റെ വാക്ക് മാത്രമായിരുന്നു. നിന്റെ സാറ് പോയി, വാക്കും പോയി, ഇനി ഞാനാ എന്റെ വാക്കാവും. ആര് തരുന്നു എന്നതല്ല, എത്ര തരുന്നു എന്നത് മാത്രമാണ് ഇപ്പോൾ ഐ യു എഫിന്റെ പ്രശ്നം. വർമ്മ സാറേ, ഐ യു എഫ് നർക്കോട്ടിക് ഫണ്ടിങ് എടുത്താൽ അതിനെ പിൻപറ്റി കേരളത്തിലെ യുവാക്കളുടെ ഞരമ്പുകൾ കേട്ട് കേൾവി പോലുമില്ലാത്ത ലഹരി മരുന്നുകളായിരിക്കും. ഇന്ന് ക്യാമ്പസുകളിലും സ്പോർട്സ് അക്കാഡമികളിലും സിനിമാ സെറ്റിലും ഒക്കെ രഹസ്യമായി കൈമാറുന്നത് കച്ചവടമാണ്. മാത്രമല്ല ഈ ഡ്രഗ് കാർട്ടൽസ് ഇവിടെ നിന്ന് കൊയ്യുന്ന കോടിക്കണക്കിന് രൂപയുടെ ഡ്രഗ് മണി ഡയറക്റ്റായി ചെന്നെത്തുന്നത് ടെററിസ്റ്റ് ഗ്രൂപ്പ്സിന്റെ പോക്കറ്റുകളിലേക്കാണ്. എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, നാർക്കോട്ടിക്സ് ഇസ് എ ഡർട്ടി ബിസിനസ്. अब ये बहुत क्लियर है, इन दोनों के बीच फाइट हो रही है. കരാമയിലും റോളിലും ഷാക്ക് കടകളിൽ ആക്രി സ്വർണം കള്ളക്കടത്ത് നടത്തിയ നിന്റെ പഴയകാല ചരിത്രമൊക്കെ എനിക്കറിയാം സ്റ്റീഫ. കൂടെ നിൽക്കുന്നില്ല എന്നുള്ളത് വിട്ടേക്കോ, പക്ഷേ എതിർക്കാനാണ് ഭാവമെങ്കിൽ സ്റ്റീഫ നിന്നെ രക്ഷിക്കാൻ ഇപ്പൊ പി കെ രാംദാസ് ഇല്ല. നിന്നെ രക്ഷിക്കാൻ ആരുണ്ടാ? വർമ്മ സാറേ, നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധമാണ് രാഷ്ട്രീയം എന്നതാണ് നമ്മൾ ഈ ജനങ്ങൾക്ക് സൗജന്യമായി വിറ്റ ഏറ്റവും വലിയ കാരണം. യുദ്ധം നന്മയും തിന്മയും തമ്മിലല്ല, തിന്മയും തിന്മയും തമ്മിലാണ്. വലിയ തിന്മയും ചെറിയ തിന്മയും തമ്മിൽ ഇത് വലിയ തിന്മയാണ്. ഈ പടി സ്റ്റീഫൻ ചെയ്യില്ല, people നീ ചെയ്യില്ല. ചാലോ, കം ഓൺ സ്റ്റീഫൻ. क्या जबरदस्त सीन था यार. और उसके अंदर जिस तरीके का जवाब दिया है ना, वो देख के भाई दिल खुश हो गया. एंड ये फील आया कि भाई यहाँ पे जैसा उनको बोला जाएगा स्टीफन को, वो उसी तरीके का जवाब देंगे. एंड लाइक उनका हमें जब पता लगा कि उन्होंने एक शेल्टर बना रखा है जहाँ पे हर किसी का सपोर्ट होता है, चाहे वो चिल्ड्रन हो चाहे वो बड़े लोग हो, सबका, तो वो देख के बहुत खुशी हुई देखे कि भाई उन्होंने ऐसा बना रखा है. और मेरे ख्याल से वो एक प्रॉपर लीडर है. और ये तो भाई विवेक ओबरॉय का तो बहुत घटिया रोल है. मैं तो बॉबी का सोच रही हूँ कि ये इन दोनों ने मिलकर ये सोच भी कैसे लिया कि हम इसको कन्विंस करेंगे, इसको मनाएंगे. बिकॉज ये इंसान इतना अच्छा है, इतने सब चीजें कर रहा है, तो ये
कैसे कन्विंस हो सकते हैं? और ये बात बहुत अच्छी बोली कि इट्स अ वेरी डर्टी बिजनेस. और सबसे घटिया सीन जो था कि उसने अपनी बेटी को उस तरीके से टच किया, दैट वॉज वर्स्ट. मतलब ये आदमी सिर्फ इन धंधे में बेकार नहीं है और पॉलिटिक्स में ऐसा नहीं, ये कैरेक्टर ही इसका बेकार है. एक्चुअली वो तो बहुत ही बेकार सीन था. तो अब वो तभी उसकी बेटी जो इतनी शांत रहती है, मेरे ख्याल से उसने माँ से एक्सपेक्टेशन छोड़ दिया कि आप मेरी हेल्प कर पाओगे. तो आप लोगों को सीन कैसा लगा कमेंट सेक्शन में जरूर बताएगा. तो ऐसे लाइक करते जाए, कमेंट करते जाए, शेयर करते जाए, सब्सक्राइब करिए. बाय.